വർഷങ്ങൾക്ക് മുൻപ് നടന്നിട്ടുണ്ടാകാം എന്ന് ഞാൻ വിചാരിക്കുന്ന ശുശ്രൂഷ ഒരിക്കൽ കൂടെ ഇവിടെ നടത്താനൊക്കവണ്ണം ദൈവം കൃപ ചെയ്തിരിക്കുന്നു. അതിനു മുൻപ് ഒരുപക്ഷെ എൻട്രോൺമെന്റ് ശുശ്രൂഷ നടന്നു കാണും. പക്ഷെ ഏതായിരുന്നാലും കാലം ചെയ്ത ഫിലിപ്പോസ് തിയോഫിലോസ് തിരുമേനി 1966 കൽപ്പട്ടം സ്വീകരിച്ച് ഇവിടെ വരുന്ന കാലത്ത് 67 തിരുമേനി ഇവിടെ കടന്നു വരുമ്പോൾ ഇതുപോലുള്ള ഒരു സുന്ദ്രോണീസോ ശുശ്രൂഷ അഥവാ എൻത്രോൺമെന്റ് ഓഫ് ബിഷൻ ആ അത്രാപുരിതായ ഇവിടെ സിംഹാസനത്തിൽ ഇരുത്തി പ്രഖ്യാപിക്കുന്ന ഈ ഭദ്രാസനം ഭരണത്തിനായി യോഗ്യനെന്ന അട്ടഹാസത്തോടെ ശുശ്രൂഷകൾ നടത്തി കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ 1967 ശേഷം ഇവിടെ ഈ വിധത്തിലുള്ള ശുശ്രൂഷ നടത്താൻ ഇടയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അഭിനയ പക്വമേസിൽവേനി ഒരു സഹായം അത്ര പോലീത എന്ന നിലയിലാണ് ഇവിടെ ഭരണം നടത്തിയത്. പിന്നീട് വന്ന എല്ലാ പിതാക്കന്മാരും സഹായം അത്ര പൂരിതന്മാരായിരുന്നു. ഇന്ന് അങ്കമാലി ഭദ്രാസനത്തിനെ സമ്പൂർണമായി വേടികണിക്കപ്പെടാവുന്ന വിധത്തില് ഒരു മണവാളന്റെ സ്ഥാനം എന്ന നിലയിൽ ഒരു അത്ര പോലീത പൂർണ്ണ സമയവും ഇതിന്റെ ചുമതല നിർവഹിച്ച് അദ്ദേഹത്തെ ഇന്ന് നാം സിംഹാസനത്തിൽ ഉയർത്തി ഇരുത്തി അത് പ്രഖ്യാപിക്കുവാനായിട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് അങ്കമാലി ഭദ്രാസനത്തിന്റെ ഈ പശ്ചാത്തലത്തില് ഇവിടുത്തെ ഭരണപരമായ എല്ലാ പശ്ചാത്തലങ്ങളും സാഹചര്യങ്ങളും ഒക്കെ നമുക്കറിയാം. ഏതായിരുന്നാലും ആ ശുശ്രൂഷ ഇവിടെ നടത്തപ്പെടാൻ തക്കവണ്ണം ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നു. വലിയ ദീർഘമായ ശുശ്രൂഷയൊന്നുമല്ല, എങ്കിൽ പോലും അതോടൊപ്പം തന്നെ ഈ മെത്രാപൊലീത്തയ്ക്ക് അഭ്യോന്യ യൂഹാനന്മാർ പോളികാർപോസ് മെത്രാപൊലീത്ത അദ്ദേഹത്തിന് ഈ വടക്കൻ പ്രദേശത്തും ഈ ഭദ്രാസനത്തിലും അതുപോലെ തന്നെ ഈ മേഖലകളിലൊക്കെ ഉള്ള പശ്ചാത്തലവും സാഹചര്യവും ഒരു പരിധിവരെ സ്വന്തം ജീവിതത്തിൽ ധാരാളം അനുഭവങ്ങൾ ഉള്ള ഒരു പിതാവാണ്. അദ്ദേഹം ഈ ഭദ്രാസനത്തിൻ്റെ ചുമതല സാങ്കേതികമായി നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് അദ്ദേഹത്തിന് പ്രത്യേക സ്താത്തിക്കോൻ എന്ന് പറഞ്ഞാൽ അധികാരപത്രം, അദ്ദേഹം വെറുതെ വന്ന് ഇവിടെ കയറി കൂടിയിരിക്കുകയല്ല, പരിശുദ്ധ സഭ അദ്ദേഹത്തെ ഇങ്ങോട്ട് നിയോഗിച്ച് അദ്ദേഹത്തിൻ്റെ അധികാരപത്രം വായിച്ച് പ്രഖ്യാപിച്ച് അദ്ദേഹത്തെ ഓക്സിയോസ് ജോലി ഈ ഭദ്രാസനത്തിൻ്റെ അധിപനായിട്ട് പ്രഖ്യാപിക്കുക. പരിശുദ്ധ ബാവാതി മനസ്സുകൊണ്ടാണ് ഇത് ഈ ശിശുടെ നടത്തേണ്ടത്. പരിശുദ്ധ ബാവാതി എനിക്ക് വേണ്ടി ഭദ്രാപുരിതന്മാരായി ഞങ്ങൾ അത് നടത്തുകയാണ്. നിങ്ങൾ അഭ്യുദയ പോളികാർപോസിന് എനിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം, ഈ ഭദ്രാസനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ഭദ്രാസനം ഒരു പുതിയ ചൈതന്യവും ജീവനും പ്രാപിച്ച് ഇതിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും തരണം ചെയ്ത് മലങ്കര സഭയ്ക്ക് അഭിമാനകരമായ നിലയിലുള്ള ഒരു ഭദ്രാസനം എന്ന് എല്ലാവർക്കും ബോധ്യമാകത്തക്ക വണ്ണമുള്ള നിലയിൽ ഇത് ആയിത്തീരട്ടെ. അതിനായിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ സമയത്ത് നമുക്ക് ശുശ്രൂഷ ഇവിടെ ആരംഭിക്കുകയും ചെയ്യാം.